പ്രിയമുള്ള മക്കളെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. ഇന്ന് അറബിക്ക് പരീക്ഷയായിരുന്നു അല്ലേ, ക്രിസ്മസ് പരീക്ഷ. മക്കൾ നന്നായി എഴുതിയോ? നമുക്ക് ആ ക്വസ്റ്റ്യൻ പേപ്പറിന്റെ ഉത്തരങ്ങളൊന്ന് നോക്കിയാലോ. നോക്കാല്ലേ. നിങ്ങൾക്കിവിടെ അഞ്ച് പ്രവർത്തനങ്ങൾ ഉണ്ടായിരുന്നു അല്ലേ. ഒന്നാമത്തെ പ്രവർത്തനം എന്തായിരുന്നു? നുലവിൻ വനത്തുപ്പ്. മറിയം ഒന്നാം ക്ലാസ് വിദ്യാർത്ഥിനിയാണ്. കുട്ടികൾക്കായി ശിശുദിനത്തിൽ പഞ്ചായത്ത് തലത്തിൽ നിറം നൽകൽ മത്സരം നടത്തിയിരുന്നു. അവളും അതിൽ പങ്കെടുത്തു. ആര്? നമ്മുടെ മറിയമേ. അവൾക്ക് നിറം നൽകാൻ ലഭിച്ചത് പൂമ്പാറ്റയുടെ ചിത്രമാണ്. അപ്പോ നമുക്കും ആ പൂമ്പാറ്റയ്ക്ക് നിറം കൊടുക്കാം എന്നാണ് പറഞ്ഞത്. മക്കള് നിറം കൊടുത്തിട്ടുണ്ടാവും അല്ലേ. എന്നിട്ട് നിറം കൊടുത്തതിന് ശേഷം എന്ത് ചെയ്യണം? അവസാനം ഇങ്ങനെ എഴുതും വേണം അല്ലേ. പൂമ്പാറ്റയ്ക്ക് നമ്മൾ എന്ത് പറയും അറബിയില്? ഇവിടെ എഴുതി വെച്ചിട്ടുണ്ടോ, ഫറാഷ എന്ന് പറയണം. എഴുതുകയും വേണം അല്ലേ. ഫറാഷ, ഫറഹാദിഹി, ഫറാഷ. മക്കള് നല്ല രീതിയിൽ കളർ കൊടുത്ത് കളർ കൊടുത്തിട്ടുണ്ടാവും അല്ലേ. ഇവിടെ സാറ് കളർ കൊടുക്കുന്നില്ല, ഇത് നിങ്ങൾ ചെയ്യേണ്ട പ്രവർത്തനമല്ലേ. സാറ് കൊടുത്തിട്ട് കാര്യമില്ലല്ലോ. ഇനി രണ്ടാമത്തെ എന്തായിരുന്നു? ഹയ്യാനുദിൽ ബയാൻ. നമുക്ക് ബയാൻ ഉണ്ടാക്കാന്നാണ്. ധാരാളം കുട്ടികൾ മത്സരത്തിൽ പങ്കെടുത്തു. മറിയമ്മന ഒന്നാം സ്ഥാനം കിട്ടിയത് ഏത്? ഈ കളർ മത്സരത്തിലെ. അവൾക്ക് സമ്മാനങ്ങളായി കളറുകളും ചിത്ര പുസ്തകങ്ങളും ലഭിച്ചു. ചിത്ര പുസ്തകം മറിച്ചു നോക്കിയപ്പോൾ അവൾക്ക് ഇഷ്ടപ്പെട്ട കുറെ ചിത്രങ്ങൾ കണ്ടു. ആ ചിത്രങ്ങൾ ഏതൊക്കെയാണെന്ന് എഴുതി കണ്ടെത്താനാണ് പറയുന്നത്. മനസ്സിലായോ? ഇവിടെ എന്താണ്, നമ്മുടെ മറിയമ്മിന്റെ ചിത്രം ഇവിടെ കൊടുത്തിട്ടുണ്ട് അല്ലേ. മറിയം പറയാണ്, അന ഉഹിബു, എനിക്ക് ഇഷ്ടമായി. എന്തിനിഷ്ടമായി? ഇവിടെ ചിത്രം ഉണ്ട്. ഇതെന്താ? അത് ഇത് ദീക്കാണ് അല്ലേ. ആ വാക്ക് ഇവിടെ കിടക്കുന്നുണ്ട്. ഇതാ ഇവിടെ ഇല്ലേ, ഇവിടെ ഉണ്ട്. അപ്പൊ ആ വാക്ക് ഇവിടെ എടുത്ത് എഴുതുകയാണ് വേണ്ടിയിരുന്നത്. മക്കൾ ചെയ്തിട്ടുണ്ടാവില്ല അല്ലേ. അപ്പൊ അന ഉഹിബു ദീക്കൻ. ഇനി ഇവിടോ ഇതെന്താണ്? ഇത് ചക്ക അല്ലേ, ഫനസ്. അപ്പോ മറിയം പറയുകയാണെന്ത്? അന ഉഹിബു ഫനസ്, അന ഉഹിബു ഫനസ്. വീണ്ടും അന ഉഹിബു, ഇതാരാ? ഇത് നമ്മുടെ പൂച്ച അല്ലേ, കുറിഞ്ഞി പൂച്ച. അന ഉഹിബു ഹിർ, അന ഉഹിബു ഹിറൻ. ഇനി മറിയം വേണ്ടത് എവിടെ? ഇവിടെ പുഴുവിനെ കാണുന്നുണ്ട്. പുഴുവിന് നമ്മൾ പറയുന്ന ദൂത് എന്നാ അല്ലേ. അന ഉഹിബു ദൂതതൻ, അന ഉഹിബു ദൂതതൻ. അവസാനത്തെയോ അന ഉഹിബു ഹുദുഹുദ്, അന ഉഹിബു ഹുദുഹുദ് അല്ലേ. ഹുദുഹുദ്, ഹുദുഹുദ് പക്ഷിയും അവിടെയുണ്ട്. ഓക്കെ, അപ്പൊ ഇത്രയാണ് ഇതിലെ രണ്ടാമത്തെ ആക്ടിവിറ്റി ആയിട്ട് മക്കൾക്ക് ചെയ്യാനുണ്ടായത്. എല്ലാവരും ചെയ്തില്ലേ? മഷാല്ലാ, മബ്രൂഖ്, സെന്തും. ഇനി മൂന്നാമത്തെ പ്രവർത്തനം എന്താ നോക്കൂ. ഹയ്യാൻ കമ്മിൽ. പുസ്തകത്തിലെ ചില ചിത്രങ്ങളുടെ പേരുകൾ മറിയം എഴുതാൻ ശ്രമിക്കുക. പുസ്തകത്തിൽ കുറെ ചിത്രങ്ങൾ ഉണ്ടേ, ആ ചിത്രത്തിന്റെ പേരിന്റെ ഓരോ അക്ഷരങ്ങളൊക്കെ വിട്ടുപോയിട്ടുണ്ട്. നമുക്കതിവിടെ എഴുതാൻ നമുക്ക് മറിയമ്മിനെ സഹായിക്കാം. നിങ്ങൾ എങ്ങനെ എഴുതും? ഇതെന്താണിത്? ഇത് വറക്കാണല്ലേ, വറക്ക്. ഇവിടെ ഒരു അക്ഷരം പോയി, വറക്കുൻ എന്ന് മക്കള് എഴുതണം. എഴുതിയല്ലോ. ഇനി ഇതാരാ? നമ്മുടെ കുറുക്കനല്ലേ. കുറുക്കന് നമ്മൾ എന്ത് പറയുന്നു? കുറുക്കന് എല്ലാ അവിടെ ഉള്ളത് ഒരു സാ പോയിട്ടുണ്ട്. അതാണ് സാറ് ഇവിടെ എഴുതി ചേർത്തേക്കുന്നത്. മനസ്സിലായോ? സഹലബ് എന്താണ്? സഹലബ്. ഓക്കെ, ഇനി മക്കൾ രക്ഷിതാക്കളാണത് കാണുന്നതെങ്കിൽ നിങ്ങൾ ഒന്നാം ക്ലാസ്സിലെയും 1 മുതൽ 12 വരെയുള്ള ക്ലാസ്സുകളുടെ കുറേയധികം പഠന ഉപകരണങ്ങളും മറ്റൊക്കെ ഈ ബ്ലോഗിൽ നിങ്ങൾക്ക് ലഭിക്കും കേട്ടോ. e4edu.blogspot.com. അപ്പം നിങ്ങളത് സന്ദർശിച്ച് നോക്കുക. ഒരുപാട് എന്താണ് കുട്ടികൾക്ക് പഠിക്കാൻ പറ്റുന്ന ഒരുപാട് കാര്യങ്ങൾ അതിലുണ്ട്. അതോടൊപ്പം തന്നെ ഇവിടെ ഉണ്ടാവും. ഇതൊരു എജു വെബ് അറബിക്ക്, അതിൻ്റെ പേര് തന്നെയാണ്. ഇത് നിങ്ങൾ എജു വെബ് അറബിക്ക് എന്ന പ്ലേ സ്റ്റോറിൽ അടിച്ചാൽ നിങ്ങൾക്ക് ഇതിൻ്റെ ഒരു ആപ്ലിക്കേഷനും കിട്ടും. ഇൻസ്റ്റാൾ ചെയ്ത് നോക്കി വെക്കുക ഫോണിൽ. ഓക്കെ, ഇനി അടുത്ത പ്രവർത്തനം എന്താണ്? ഇവിടെ ഇതെന്താണ്? റോസാപ്പൂവാണ് അല്ലേ. വർദ, വർദ അല്ലേ. വാറ് ഇവിടെ ദാ പോയിട്ടുണ്ട്. അതാണ് സാർ ഇവിടെ എഴുതി ചേർത്തിരിക്കുന്നത്. മനസ്സിലായോ? ഇത് നമ്മുടെ ബൗബൗ, ബൗബൗ ബൗബൗ എന്നാണ് പട്ടി അല്ലേ, പട്ടി. ലബുൻ, ഇവിടെ കാ ചേർത്തു സാർ. കൽബുൻ, അങ്ങനെയല്ലല്ലോ ഇവർ എഴുതിയത്. അങ്ങനെ എഴുതണം കേട്ടോ. അങ്ങനെ എഴുതിയില്ലെങ്കിൽ നമ്മുടെ മാർക്ക് പോവും.
ഓക്കെ, ഇനി അടുത്തത് ഇതാരാ? ഇത് കിളിയാ അല്ലേ? കിളി വിസ്ഫൂ എന്താണ്? വിസ്ഫൂ റാ പോയിരിക്കുകയാണ്. അപ്പൊ സാർ ഇവിടെ വിസ്ഫൂ എന്ന് എഴുതി. മനസ്സിലായല്ലോ. ഇനി നമുക്ക് നാലാമത്തെ പ്രവർത്തനം നോക്കിയാലോ. ഹയ്യാനഴുത്, നമുക്ക് എണ്ണാം. മറിയമ്മിന് കിട്ടിയ ചിത്ര പുസ്തകത്തിൽ പൂന്തോട്ടത്തിന്റെ ചിത്രം ഉണ്ടായിരുന്നു. അതിൽ മുയൽ, റോസാപ്പൂ, ആട്, കൊക്ക് തുടങ്ങിയവയെ ചിത്രത്തിൽ കാണുന്നുണ്ട്. ഓരോന്ന് എത്രയുണ്ടെന്നൊന്ന് നമുക്കിന്ന് എണ്ണി നോക്കാം കേട്ടോ. ഇവിടെ ചിത്രമില്ലേ, ഇവിടെ എത്ര ആടുണ്ട്? ആട് ഒരെണ്ണമില്ലേ, കൊക്ക് മൂന്നെണ്ണം, മുയൽ ഒരെണ്ണമുണ്ട്, മുയൽ രണ്ടെണ്ണം ഉണ്ട് അല്ലേ? ഉണ്ട് അല്ലെ? അതെ, രണ്ടെണ്ണം ഉണ്ട്. പിന്നെ റോസാപ്പൂ നാലെണ്ണം ഉണ്ട് അല്ലേ? ഇത്രയാണ് ഇതിലുള്ളത്. നമുക്ക് അതിന്റെ നമ്പർ ഇവിടെ എഴുതണം. ഇവിടെ വർദ്ധത്തിന്റെ കൊടുത്തിട്ടുണ്ട് അർബാ, കണ്ടോ? അർബാ നാല് എന്ന് നമ്മൾ ഇവിടെ എഴുതിയിട്ടുണ്ട്. പിന്നെ ധാരാളം നമ്മുടെ അർണബ് രണ്ടെണ്ണം അല്ലേ? അതിന്റെ ഇതെങ്ങനെയാ? ഇസ്നാനി നമ്പർ ഇങ്ങനെ കൊടുക്കുന്നതാണ്, രണ്ട് അല്ലേ? ഇവിടെ കൊക്കോ സലാസ, അത് മൂന്നെണ്ണം ഉണ്ട്, മൂന്നെണ്ണം. അപ്പൊ നമ്മളിവിടെ ഇതിന്റെ മൂന്ന് എന്ന് എഴുതി നമ്പർ മൂന്ന് എന്ന് കൊടുക്കണം. പിന്നെ നമ്മുടെ എന്താണ്, ഖനം അല്ലെങ്കിൽ കബിഷ്. വാഹിദ് ഒരെണ്ണം അല്ലെ? ഒന്ന് എന്നുള്ള ഇതിന്റെ നമ്പറും ഇവിടെ കൊടുക്കണം. മനസ്സിലായോ? ഇതാണ് എന്താണ് നാലാമത്തെ പ്രവർത്തനം. ഇനി അഞ്ചിലേക്ക് വരുമ്പോ അഞ്ച് എന്താ? ഹയ്യാനു ഹവിർ, നമുക്കിവിടെ ഒരു സംഭാഷണം നടത്തണം. ചിത്ര പുസ്തകത്തിൽ നിറം നൽകിയതിനു ശേഷം കളിക്കാനായി മറിയം പൂന്തോട്ടത്തിലേക്ക് പോയി. അവൾ പൂമ്പാറ്റകളോടൊപ്പം കളിക്കുന്നതിനിടയിൽ പെട്ടെന്ന് ഉമ്മയെ വിളിച്ച് കരഞ്ഞു. ഉമ്മ ഓടി വന്നു. ഉമ്മ അവളോട് എന്തായിരിക്കും ചോദിക്കുക? നമുക്കൊന്ന് എഴുതി നോക്ക. ഉമ്മയെ വിളിച്ച് കരഞ്ഞപ്പോ എന്തായിരിക്കും ചോദിച്ചിട്ടുണ്ട്? ഉമ്മ ഒന്ന് ഓടി വന്ന് പറഞ്ഞെന്ത്? മാതാ മാതാ, എന്താ എന്താ എന്താന്ന് ചോദിച്ചു. അപ്പൊ നമ്മുടെ മറിയം പറഞ്ഞ വാക്കുകളിൽ ഒരെണ്ണം അവിടെ കിടക്കുന്നുണ്ട്. എന്തായിരിക്കാം അവൻ കണ്ടു പേടിച്ചിട്ടുണ്ടാവുക? എന്തായിരിക്കും അവൾ പറഞ്ഞേ? ആ കൽബിലേ, കൽബ് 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 എന്ന് പറഞ്ഞിട്ടുണ്ടാവും. അപ്പൊ ഉമ്മ എവിടെ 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 എന്നുള്ളതിന് വാക്കെന്താ? ഐന അല്ലേ? ഐന എവിടെയാണ് എന്ന് ചോദിച്ചപ്പോ മറിയം പറഞ്ഞെന്ത്? വറാഷറ ഈ മരത്തിന്റെ പിറകിലാണ് ആയിരിക്കുന്നത്. അതുകൊണ്ട് മരത്തിന്റെ പിറകിലിരിക്കുന്നല്ലേ കൽബ്, കൽബ് ഇരിക്കുന്നെന്ന് ആര് പറഞ്ഞു? നമ്മുടെ മറിയം പറഞ്ഞു. എത്ര അഞ്ച് പ്രവർത്തനങ്ങളാണ്. ഇതിനോട് നിങ്ങൾക്ക് എത്ര മാർക്ക് കിട്ടിയിട്ടുണ്ടാവും എന്ന് മനസ്സിലായില്ലേ? ഇൻഷാല്ലാ. അപ്പോൾ നല്ല മാർക്ക് എല്ലാവർക്കും കിട്ടിട്ട് അള്ളാഹു എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. ഇൻഷാല്ലാ നമുക്ക് ഇനി വീണ്ടും വീഡിയോയിൽ കാണാം. അതുവരെ എല്ലാവർക്കും അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു.